ഹരേ കൃഷ്ണ. പ്രണാമം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാമതായ നഗരഗ്രാമധാരിണി. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ഭാഷാതിദേശതാരിണി. നാരായണം നമസ്കൃത്യം നരം ചൈര നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താണ് നമ്മള് 37ാമത്തെ ശ്ലോകമാണ് മാതാജി നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിച്ചത് അല്ലെ. എന്താ പറഞ്ഞത് അതില്? ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് തോന്നും ഭഗവാൻ ഒരു അവതാരം എടുത്തിട്ട് ഒരു കൃഷ്ണാവതാരോ രാമാവതാരോ ഒക്കെ നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനാണ് എന്നാ തോന്നും. ശ്രീരാമൻ എന്ന് പറയുന്നത് മറ്റൊരു രാജാവിന്റെ പോലെ കുറച്ച് സവിശേഷ ഗുണങ്ങളുള്ള ഒരു രാജാവാണ് എന്നുള്ള ലെവലിലാണ് നമ്മൾക്ക് ഫീലിംഗ് വരും. പക്ഷെ അങ്ങനെയല്ല. ഹരേ കൃഷ്ണ. ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാലും ഭഗവാന്റെ അതീന്ദ്രിയ ശരീരവുമായിട്ടാണ് വരുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് നമ്മളുടെ ശരീരവും മറ്റേ ശരീരം ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു അല്ലെ ഇതിനു മുമ്പത്തെ ശ്ലോകങ്ങളില്. രണ്ടും ശാശ്വതാംശമാണ്. പക്ഷെ എന്താണ് വ്യത്യാസം? ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്, ഭഗവാൻ സൃഷ്ടാവാണ്, നമ്മളോ സൃഷ്ടിയാണ്. ഭഗവാന്റെ സൃഷ്ടി മാത്രമാണ്, അതായത് ഭഗവാന്റെ ഒരു അംശം മാത്രം എടുത്തുകൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഓരോ ജീവാത്മാവും എന്ന് പറയുന്നത്. പക്ഷെ രണ്ടിനുമുള്ള കോമൺ ആയിട്ടുള്ള സ്വഭാവം എന്താണ്? ശാശ്വത സ്വഭാവമാണ്. ഒരിക്കലും ജനിച്ചിട്ടില്ല, ജനിക്കുന്നില്ല എന്നുള്ള പറയുമല്ലോ. അപ്പോൾ ഒരിക്കലും നാശമില്ല എന്നുള്ളതാണ്. ശാശ്വതമാണ് ജീവാത്മാവും പരമാത്മാവും. എന്നാൽ പരമാത്മാവുമായിട്ട് അല്ലെങ്കിൽ ആ ഭഗവാനുമായിട്ട് നമ്മൾ ജീവാത്മാവിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് എൻ്റെ ഡിഫറെന്റ് ഒരു അണുവാണ് ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. ഭഗവാനോ വിഭുവാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ഉള്ളിൽ ബദ്ധനാക്കിയിട്ട് ഇരിക്കുകയാണ് 3 പ്രകൃതി ഗുണങ്ങളുടെ അടിയിൽ. അതുപോലെ തന്നെ ഭഗവാനാണെങ്കിൽ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാന് ആ ഒരു അതീന്ദ്രിയ ശരീരം മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ഒരു സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, അതിന് പുറമെ ഒരു ആത്മീയ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. എല്ലാം ഭഗവാന്റെ ഒന്നാണ്. ഭഗവാന്റെ ശബ്ദവും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറഞ്ഞാലും ഭഗവാൻ തന്നെയാണ്. അതാണ് വ്യത്യാസം. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോഴും ഭഗവാൻ ആ ഒരു അതീന്ദ്രിയ ശരീരത്തോടു കൂടി തന്നെയാണ് വരുന്നത്. എന്നാൽ നമ്മളുടെ ഈ പ്രകൃതി ഗുണങ്ങളിലെ അധീനത്തിലായതുകൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മളെക്കാളും കുറച്ചും കൂടി കഴിവുള്ള ഒരു മാജിക് ഒക്കെ കാണിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറയില്ലേ, അത് നമ്മൾ വിശ്വസിക്കില്ലേ? അവർ ചെയ്യണ കാണുമ്പോൾ അത് യഥാർത്ഥമാണെന്ന് നമ്മൾ വിശ്വസിക്കും അല്ലെ. എന്നാൽ അവരുടെ കൈയിന്റെ സ്പീഡ് കൊണ്ടാണ് അവർ അത്രയും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു എന്താ പറയാ 8 സെക്കൻഡിനുള്ളിൽ നമ്മൾ അത്രയും ഫാസ്റ്റ് ആയിട്ട് മൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയില്ല ആ മൂവ്മെന്റ്. ആ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് ഫുൾ മാജിക് നടക്കുന്നത്. പക്ഷെ നമ്മളെന്താ വിചാരിക്കുന്നത്? അയ്യോ, നമ്മുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അയാൾ ആ ഒരു സാധനത്തിന് മറ്റൊരു ചെറുനാരങ്ങയായിരുന്നു കയ്യിൽ, ഇപ്പൊ നോക്കി 100 രൂപയുടെ നോട്ടാണ്, എങ്ങനെയാണ് മാറിയത്? നമ്മൾ അതിശയപ്പെടും അല്ലെ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഭഗവാനെ കാണുക. ഭഗവാൻ ഏതോ സവിശേഷ ശക്തി മാത്രമാണുള്ളത് നമ്മൾ വിചാരിക്കുന്നു.
പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ. ശ്ലോകം 38 സവേദധാതു പദവീം പരസ്യ ചൊല്ലിക്കൊള്ളൂ. സവേദധാതു പദവീം പരസ്യ പദവീ പരസ്യ ദുരന്തവീരസ്യ വേദധാതുകി പദവീം പരസ്യ ദുരന്തവീരസ്യ വീര്യസ്യ രഥാംഗപാണേഹി യോ മായയാ സന്തതയാനുവൃത്യ വജേത തത്പാദ സരോജഗന്ധം. അവന് മാത്രം അറിയാൻ കഴിയുന്നു ധാതു സൃഷ്ടികർത്താവിന്റെ പദവി മഹാത്മ്യങ്ങൾ, പരസ്യ അതീന്ദ്രിയതയെ സംബന്ധിച്ച്, ദുരന്തവീര്യസ്യ മഹാശക്തിമത്തായ, രഥാംഗപാണേഹേ രഥചക്രം കരത്തിലേന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ, യഹ് ആരൊരുവൻ, അമായയ വൈമനസ്യമില്ലാതെ, സന്തതയാ ഇടവിടാതെ, അനുവൃത്തയാ അനുകൂലമായി, ഭജേത സേവനം സമർപ്പിക്കുന്നു, തത്പാദ അവിടുത്തെ തൃപ്പാദങ്ങളുടെ, സരോജഗന്ധം കമലസുഗന്ധം, വിവർത്തനം ശീലാപ്രപാദ് കി ജയ്. രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിരുപാധികവും സന്തതവും അനുകൂലവുമായ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ പ്രപഞ്ച സ്രഷ്ടാവിനെ അവിടുത്തെ സമ്പൂർണ്ണ മഹാത്മ്യങ്ങളോടും ശക്തികളോടും അതീന്ദ്രിയതയോടും കൂടി മനസ്സിലാക്കാൻ സാധ്യമാകൂ. ഇവിടെ എന്താ പറയുന്നത്? രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലേ, ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളില്, അതായത് പൂർണ്ണമായ ശരണാഗതി, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവകസ്ഥാനമാണ്. അത് നമ്മൾക്ക് ആ മറന്നുപോയ നമ്മുടെ ബന്ധം എങ്ങനെയാണ് പുനഃസ്ഥാപിക്കുക? ഭക്തിയുത സേവനങ്ങളിൽ കൂടി. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ആൾക്ക് മാത്രമാണ് ഈ ഭഗവാന്റെ പൂർണ്ണ മാഹാത്മ്യങ്ങളോട് കൂടിയിട്ട് അതീന്ദ്രിയതയോടും കൂടിയിട്ട്, നമ്മളുടെ മാതിരിയല്ല ഭഗവാന് നമ്മളുമായിട്ട് ഒരു കമ്പാരിസണും ഇല്ല എന്നുള്ള ലെവലില് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധ്യമാകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കാമ്യകർമ്മത്തിന്റെയും മാനസിക അനുമാനത്തിന്റെയും ഫലങ്ങളിൽ നിന്ന് പൂർണ്ണ സ്വതന്ത്രരാകയാൽ ശുദ്ധഭക്തർക്ക് മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപ കർമ്മങ്ങളെ അറിയാൻ കഴിയൂ. അപ്പൊ എന്ത് വേണം ഭഗവാനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ? നമ്മൾ ഈ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തരാവണം. അതുപോലെ തന്നെ മാനസിക അനുമാനത്തിന്റെ, അതായത് നമ്മളെല്ലാം നമ്മൾക്ക് 3 തരത്തിലുള്ള പ്രമാണങ്ങളാണ് സാധാരണ പറയുക. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം. അപ്പൊ നമ്മള് ഇതുവരെ നമ്മൾ വേദങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ശബ്ദപ്രമാണത്തിൽ കൂടെയാണ്. കാരണം നമ്മളുടെ മുമ്പിലുള്ള തലമുറ അതിനെ പഠിച്ച് മനസ്സിലാക്കി ആ അറിവ്, നമ്മൾ പറയൂല പരമ്പരയായിട്ടാണ് ഗുരുക്കൾ വരുന്നത് എന്ന്. ഭഗവാനിൽ നിന്ന് ആർക്കാണ് വന്നത്? ബ്രഹ്മാവിലേക്ക് വന്നു. ബ്രഹ്മാവിൽ നിന്ന് ആർക്ക് വന്നു? നാരദനിലേക്ക് വന്നു. നാരദനിൽ നിന്ന് ആർക്ക് വന്നു? വ്യാസമഹർഷിക്ക് വന്നു. അങ്ങനെ പരമ്പരയായിട്ട് വന്നിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ ഗുരുക്കളുണ്ട് അല്ലെ, അതൊക്കെ പൂർണ്ണമായിട്ട് പഠിച്ചു മനസ്സിലാക്കിയ ആൾക്കാര്. ആ ഗുരുക്കളിൽ കൂടിയാണ് നമ്മൾക്ക് എത്തുന്നത് ഏത്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അപ്പൊ അതിനെയാണ് ശബ്ദപ്രമാണം എന്ന് പറയുന്നത്. എന്നാൽ പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുന്നതോ നമ്മൾ നേരിട്ട് കാണുന്നതാണ് പ്രത്യക്ഷ പ്രമാണം എന്ന് പറയുന്നത്. ഇനി അനുമാന പ്രമാണം എന്ന് പറയുന്നതോ നമ്മൾ അനുമാനങ്ങൾ എടുത്തുകൊണ്ട് ആ ഒരു കൺക്ലൂഷൻ, ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നുള്ളത് പരീക്ഷണത്തിൽ കൂടി നമ്മൾ അവസാനം ഒരു ശരിയായിട്ടുള്ള നിഗമനത്തിൽ എത്തുകയാണ്. ഇപ്പൊ നമ്മളൊരു ചെടി എന്ന് വെച്ചോളൂ, ആ ചെടിയുടെ ആദ്യം എങ്ങനെ ചെടി വളരുന്നു നമ്മൾക്ക് അറിയുന്നില്ല, വെള്ളം ഒഴിക്കണം എന്ന് അറിയാം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ഇലകൾക്ക് വെള്ളം ഒഴിച്ച് നോക്കുകയാണ്, ഇല്ല, ചെടി കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് വിത്തുകൾക്ക്, അതിന്റെ ഫ്രൂട്ട്സ്, അങ്ങനെ അതുപോലെ തന്നെ അതിന്റെ കൊമ്പുകൾക്ക്, ഇതിനെല്ലാം വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ഉണങ്ങി പോകുന്നെന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം എന്ത് ചെയ്യുന്നു? നമ്മൾ വേരിന് വെള്ളം ഒഴിക്കുമ്പോൾ മനസ്സിലാക്കുന്നു എന്തെന്ന്? ആ ചെടി വലുതാവും, വേരിന് വെള്ളം ഒഴിച്ചാൽ എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ അതാണ് മാനസിക അനുമാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് അനുമാന പ്രമാണത്തിന്റെയും പ്രത്യക്ഷ പ്രമാണത്തിന്റെയും കാര്യത്തിന് ഒരു സ്റ്റോറി പറയും. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മാതാജിയാണ് വളരെ മനോഹരമായിട്ട് പറയുന്ന ഒരു കഥയാണ്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, അവരുടെ ക്ലാസ്സുകളിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞിട്ട്, ഒരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞിട്ട്
കുറേ ഡോക്ടർമാരുണ്ട്, ഓർത്തോ ഡോക്ടർ ഉണ്ട്, ഹാർട്ട് ഡോക്ടർ ഉണ്ട്, എല്ലാം മൾട്ടി സ്പെഷ്യാലിറ്റി ആണല്ലോ. അപ്പൊ 3-4 ഡോക്ടർമാർ കൂടി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഹാളിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരാള് അതിൽ കൂടെ നടന്നു പോകും. ഓക്കെ, നടന്നു വരികയാണ്. അപ്പൊ അയാൾ നടന്നു, ഹോസ്പിറ്റലാണല്ലോ, എന്തായാലും വയ്യാത്ത ആൾക്കാരാണ് അവിടെ വരിക. അയാൾക്കാണെങ്കിൽ കാലിന് ഒട്ടും നടക്കാൻ വയ്യ, വളരെ കഷ്ടപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ വന്നു കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഹാർട്ട് ഡോക്ടർ പറയും അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഹാർട്ടിന് അസുഖം പറഞ്ഞ മാതിരിയാണ് ഉള്ളത്, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ നടക്കുന്നത്, അയാൾക്ക് ശരിക്കും നടക്കാൻ കൂടി പറ്റണില്ല എന്ന് പറയും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നെർവിന്റെ ഡോക്ടർ പറയും ഇല്ല അയാൾക്ക് ഞരമ്പിനാണ് എന്തോ പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നുന്നത്, കാലിന്റെ ഏതോ ഇതുണ്ട്, ബ്രെയിനുമായിട്ട് കണക്ട് ആയതായിരിക്കും, അതുകൊണ്ടാണ് ഇത്ര പ്രോബ്ലം എന്ന് പറയും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓർത്തോ പറയും ഇല്ല അയാൾക്ക് വന്നിട്ട് എല്ലിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ നടക്കുന്നത് എന്ന് പറയും. അപ്പൊ നാലാമത് ഒരാളുണ്ട് അവരുടെ കൂടെ, അവരുടെ ഫ്രണ്ടാണ്, അയാൾ ഡോക്ടറല്ല. അപ്പൊ അയാൾ പറയും എന്തായാലും നിങ്ങളൊക്കെ നിങ്ങളുടെ അനുമാനങ്ങൾ പറഞ്ഞുല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പോയി ചോദിക്കാം അയാൾക്ക് എന്താണ് അയാളുടെ അസുഖം എന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അയാൾ പോയിട്ട് ചോദിക്കുകയാണ് എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, എന്താ ഇങ്ങനെ നടക്കണം ചോദിക്കുമ്പോൾ പറയും എന്റെ ചെരുപ്പിന്റെ വള്ളി പൊട്ടി, അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടക്കണേന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരുടെ അനുമാനങ്ങൾ എങ്ങനെയാ പോയത്. നമ്മൾ പഠിച്ചതിനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ അനുമാനങ്ങൾ ഉണ്ടാക്കുകയാണ് അല്ലെ. അപ്പൊ അതാണ് നമ്മളുടെ അനുമാനങ്ങൾ എപ്പോഴും ശരിയായിരിക്കണത്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുമാനങ്ങളോ ഇവൻ പ്രത്യക്ഷമായിട്ട് അയാൾ നടക്കുന്നത് അവർ കാണും, വെച്ചിട്ടാണ് അവർ തീരുമാനിച്ചത് അല്ലെ, ഇങ്ങനെയാണെന്നുള്ളത്. എപ്പോഴും പ്രത്യക്ഷ പ്രമാണങ്ങളും ശരിയായിരിക്കണമെന്നില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മള് ഒരുപാട് ദൂരത്തിലുള്ള ഒരു വസ്തുവാണെങ്കിൽ നമ്മളുടെ കണ്ണിന് കാണുന്നത് എങ്ങനെയായിരിക്കും, അതിന് ഇപ്പൊ നമ്മളൊരു മലയുടെ മുകളില് നമ്മളൊരു രൂപം കാണുന്നുണ്ടെന്ന് വെക്കൂ, ആ രൂപം എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അതിന്റെ ആ മലയുടെ അടുത്തടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് തോന്നും അതൊരു മരമാണ് എന്നുള്ളത് മനസ്സിലാവുന്നു. പക്ഷെ അത് ഏത് മരമാണ്, അതുമേ കായ്കളുണ്ടോ, ഇതൊന്നും നമ്മൾക്ക് അറിയില്ല. അത് ആ മരത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രമാണ് നമുക്ക് വ്യക്തമായിട്ട് ഇന്ന മരമാണ്, അതിന് പൂവുണ്ടോ കായുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ പ്രത്യക്ഷ പ്രമാണവും പൂർണ്ണമായിട്ട് ശരിയാവണമെന്നില്ല. അപ്പൊ അതിനേക്കാൾ നമ്മൾക്ക് എന്താണ് പരമ്പരയായിട്ട് അറിഞ്ഞു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ തീയിൽ വീണ പൊള്ളുന്ന അമ്മ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തീ ഒന്ന് പരീക്ഷണം ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ശബ്ദ പ്രമാണങ്ങള് നമ്മൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനിൽ ത്രൂ പരമ്പരയായിട്ട് വരുന്നതാണ്. ആ ശബ്ദ പ്രമാണങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ ഇവിടെ ശുദ്ധഭക്തന്മാർക്ക് മാത്രമാണ് അപ്പൊ ഭഗവാന്റെ ആതീന്ദ്രിയ നാമരൂപ കർമ്മങ്ങളെ അറിയാൻ കഴിയൂ എന്നാണ് ഇവിടെ പറയുന്നത്. കലർപ്പറ്റ ഭഗവത് സേവനത്തിൽ നിന്നും ശുദ്ധഭക്തർക്ക് സ്വാർത്ഥലാഭമായി യാതൊന്നും തന്നെ ആർജിക്കേണ്ടതായിട്ടില്ല. അതാണ് ശുദ്ധഭക്തർ എപ്പോഴും എന്താണ്, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഭഗവാൻ ഇഷ്ടപ്പെട്ട് സേവനം ചെയ്യാണ്. എനിക്കെല്ലാം എന്നുള്ളത് ഭഗവാനാണ്, ഞാൻ ഭഗവാന് സേവനം ചെയ്യുന്നു. അത് ഭഗവാനെയാണ് അവർക്ക് വേറെ നമ്മൾക്ക് നമ്മളുടെ ഒരു മക്കളെ അല്ലെങ്കിൽ തന്റെ ഹസ്ബൻഡിനെ അല്ലാന്നുണ്ടെങ്കിൽ അമ്മയോ അച്ഛനെയോ ഇഷ്ടപ്പെടുന്നത് പോലെയാണ് അവര് ഭഗവാനെ ഇഷ്ടപ്പെടുന്നത്. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലേ. നമ്മൾക്ക് യാതൊരു ഉപാധികളും ഇല്ലാതെ നിർവിഘ്നമായും നൈസർഗികമായും അവർ ഭഗവാന് അനുകൂലമായ സേവനം അനുഷ്ഠിക്കുന്നു. ഭഗവത് സൃഷ്ടിയിലുള്ള ഏവരും പരോക്ഷമായോ പ്രത്യക്ഷമായോ ഭഗവാന് സേവനം ചെയ്യുകയാണ്. ഈ ഭഗവത് നിയമത്തിന് അപവാദമായി ആരും തന്നെയില്ല. ഇവിടെ അടുത്ത പോയിന്റ്, ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ സേവനം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോഴും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് എന്നുള്ളതാണ് വ്യത്യാസമുള്ളൂ. ചിലർ വന്നു കഴിഞ്ഞിട്ട് അച്ഛനെയും അമ്മയും സേവിക്കുന്നുണ്ടാവും, ചിലർ പുറത്തുള്ള തന്റെ എംപ്ലോയർ, നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാർ അവിടുത്തെ യജമാനെ സേവിക്കുന്നു. പക്ഷെ സേവനം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന സ്വഭാവമാണ്. സേവനം ഇല്ലാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഒന്നും വേണ്ട, വേറെ ഒരു സേവനവും ഇല്ലെങ്കിൽ നമ്മള് പെറ്റ്സിനെ, നായകളെയോ പട്ടികളെയോ പൂച്ചകളെയോ ഒക്കെ വിളിച്ച് വീട്ടിൽ വളർത്തി അതിന്റെ സേവനം ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ നിറയെ പേരെ കാണാം. അതും ഒരു സേവനമാണ് അല്ലേ. അപ്പൊ സേവനം ചെയ്യാത്ത ആൾക്കാർ ആരുമില്ല. സേവനം ചെയ്യാതെ നമുക്ക് ഇരിക്കാനും സാധിക്കില്ല. അപ്പൊ എന്താ വേണ്ടത്, നമ്മളുടെ സേവനം ഭൗതിക ജീവിതത്തിലുള്ള വസ്തുക്കളിൽ നിന്ന് മാറ്റി എന്തിലേക്ക് മാറ്റണം, ഭഗവാനിലേക്ക് മാറ്റുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഭഗവാന്റെ മായാശക്തിയുടെ സമ്മർദ്ദത്താൽ പരോക്ഷമായി സേവനം അർപ്പിക്കുന്നവർ അവിടെ നിന്നെ പ്രതികൂലമായി സേവിക്കുന്നു. എന്നാൽ പ്രത്യക്ഷമായി ഭഗവാന് സേവനം അർപ്പിക്കുന്നവർ ഭഗവാന്റെ പ്രിയപ്പെട്ട ശക്തിയുടെ മാർഗനിർദ്ദേശത്തിൻ കീഴിൽ അവിടെ നിന്നെ അനുകൂലമായി സേവിക്കുന്നു. അപ്പാണ് എന്താണ് അനുകൂലേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഭഗവാനെ പ്രതികൂലമായിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഇപ്പൊ രാവണൻ അല്ലെങ്കിൽ കംസൻ എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്ടായിരുന്നത്, അവര് വെറുപ്പാണ് ഉണ്ടായിരുന്നത്, അവർക്ക് ദേഷ്യമാണ് ഉണ്ടായിരുന്നത് ഭഗവാന്. അതും ഭഗവാനെ എപ്പോഴും നിരന്തരമായിട്ട് സ്മരിക്കുന്ന കാര്യം തന്നെയാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് എന്താ വേണ്ടത്, നമ്മൾ എങ്ങനത്തെ സേവനമാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്, അനുകൂലേന ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സേവനം. ഭഗവാൻ ഇഷ്ടപ്പെട്ട് നമ്മൾ ഭഗവാൻ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അത്തരം അനുകൂല സേവകർ ഭഗവത് ഭക്തരാകുന്നു. മാത്രവുമല്ല ഭഗവത് പ്രസാദത്താൽ ഭഗവാന്റെ കാരുണ്യത്താൽ അവർക്ക് ഗൂഢമായ അതീന്ദ്രിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. എന്നാൽ മാനസികാനുമാനകർ എക്കാലത്തും അന്ധകാരത്തിൽ ചെയ്യുന്നു. എന്തായാലും മാനസികാനുമാനകർ എന്താ ചെയ്യുക, എപ്പോഴും അവർക്കൊരു യഥാർത്ഥത്തിലുള്ള ഒരു ഇതിൽ എത്താൻ പറ്റില്ല.
കാരണം നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ശരിയാവില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കഥയില് ആ വ്യക്തി പറഞ്ഞു എന്താണ് അയാൾക്ക് ചെരുപ്പ് പൊടി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് കാര്യം വ്യക്തമായത് അല്ലെ. പക്ഷെ ഇവരുടെ 4 പേര് 3 പേര് അനുമാനങ്ങൾ നമ്മൾ പോവുകയാണെങ്കിലോ 3 തെറ്റായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അവര് അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്ന പോലെ നൈസർഗികമായ സ്നേഹത്താൽ നിരന്തരം ഭഗവാന്റെ പ്രേമയുത സേവനത്തിൽ നിരതരാകയാൽ ശുദ്ധഭക്തരെ ഭഗവാൻ സ്വയം ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കുന്നു. അപ്പൊ എന്താണ്, അവരെപ്പോഴും സ്നേഹത്തോടു കൂടി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ തന്നെ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തി നൽകിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് അവരെ വിളിക്കുന്നു എന്നാണ് പറയുന്നത്. കാമ്യകർമ്മങ്ങളും അനുമാനങ്ങളും പ്രവേശന യോഗ്യതകളല്ല. അപ്പൊ ഭഗവാന്റെ ആത്മീയ ലോകത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാമ്യകർമ്മങ്ങളും അനുമാനങ്ങളും ഒന്നും വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് തന്നെ വേണം, ഭഗവാന് പൂർണ്ണമായും വിശ്വാസത്തോടു കൂടിയിട്ട്. ആദ്യം ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ശ്രദ്ധ ഉണ്ടാവണം. ശ്രദ്ധ സാധുസംഘ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. അടുത്ത ശ്ലോകം 40 അല്ലേ. അനിരപേക്ഷ സത്യത്തിന്റെ അവസാനം വാക്കതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവ്യക്തിഗത ബ്രഹ്മവും സ്ഥാനീയനായ പരമാത്മ. ഒരു മിനിറ്റ് കേട്ടോ, ശ്ലോകം നമ്മൾ എടുത്തിട്ടില്ല. അതിലില്ല, ഈ ശ്ലോകം 39. ഓക്കെ. അധേഹതന്യാ ഭഗവന്തയിത്തം യദ്വാസുദൈവേ കില ലോകനാഥേ. അഥ അപ്രകാരം ഇഹ ഈ ലോകത്തിൽ ധന്യ വിജയകരമാവുക, ഭഗവാന്തഹ പൂർണാഭിജ്ഞൻ, ഇത്തം ഇവിധം, യത് എന്ത്, വാസുദേവ പരമദിവ്യോത്തമ പുരുഷന്, അഖില സർവാത്മന അംഗീകരിക്കുക, ലോകനാഥെ സർവപ്രപഞ്ചങ്ങളുടെയും നാഥന്, കുർബന്തി പ്രചോദിപ്പിക്കുന്നു, സർവാത്മകം 100%, ആത്മാവ് ഭാവം ഹർഷോന്മാദം, ന ഒരിക്കലും, യത്ര എവിടെയാണു, ഭൂയ വീണ്ടും, പരിവർത്തക ആവർത്തനം, ഉഗ്ര ഭയാനകം. വിവർത്തനം ശീലപ്രപാദിക്ക്. ഈ ലോകത്തിൽ ഇവിധത്തിലുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് വിജയിയും പൂർണ്ണഗ്രാഹ്യമുള്ളവനുമാകുവാൻ കഴിയുകയുള്ളൂ. കാരണം ഇത്തരം അന്വേഷണങ്ങൾ സർവപ്രപഞ്ചങ്ങളുടെയും നാഥനായ പരമദിവ്യോത്തമ പുരുഷനോടുള്ള അതീന്ദ്രിയ ഭാവഭരിത പ്രേമത്തെ ഉണർത്തുകയും ഭയാനകമായ ജനമൃതി ആവർത്തന ചക്രത്തിൽ നിന്നും 100% വിമോചനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ വേണം. നമ്മൾ ആരാണ്, നമ്മൾ എവിടെ നിന്ന് വന്നു, എവിടേക്കാണ് പോണ്ടത് എന്നുള്ള ഇതാണ് അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്നാണ് അതിന് പറയുക. അപ്പൊ ആ ഒരു ജിജ്ഞാസ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾ ആത്മീയ പുരോഗതിക്ക് ഒരു കാലെടുത്ത് വെക്കുന്നത്. അപ്പൊ ഇത്തരം അന്വേഷണങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നേരത്തെ വെച്ച് വേറൊരു അന്വേഷണം ഉണ്ട്. അപ്പൊ നമ്മൾ തീരുമാനിക്കണം, നമ്മൾ അനുമാനമാണല്ലോ പറയുന്നത് ഇവിടെ, ആ അനുമാനം കൂടെ എത്താൻ പറ്റില്ല എന്ന്. അപ്പൊ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം, അപ്പോ എല്ലാവരും മരിക്കുന്നു എന്നുള്ളത് ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾക്കറിയാം നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാവരും ജനിക്കുന്നു എന്ന്. അപ്പൊ ഒരാൾ പറയാണ്, ശരിയാണ്, എന്റെ ചുറ്റിലുള്ള എല്ലാവരും മരിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്. പക്ഷെ മരണം നമുക്ക് ഉറപ്പാണല്ലോ, ജനനം നമുക്ക് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ജനിച്ചാൽ മരിക്കുന്നത് ഉറപ്പാണ്, അവര് മരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഭൂലോകം മുഴുവൻ ഞാൻ പോയി കണ്ടിട്ടില്ലല്ലോ, ആ ഭൂലോകത്തിന് വേറെ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾക്ക് അറിയാത്ത സ്ഥലത്ത് ഒരിക്കലും മരിക്കാത്ത ആൾക്കാരുണ്ടാവാലോ എന്ന് ഞാനൊരു അസംഷൻ എടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പിന്നാലെ നമ്മൾ സെർച്ച് ചെയ്യാണ്. അത് സെർച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിനൊരു അവസാനം ഉണ്ടാവും? ഇല്ല. കാരണം എല്ലാ സ്ഥലവും നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് സാധിക്കൂ? ഇല്ല, അല്ലേ? അതുപോലെ തന്നെ ഏതൊക്കെ ജീവികളാണുള്ളത്? മനുഷ്യന്മാർ മാത്രമല്ല, 84 ലക്ഷം ജീവിവർഗങ്ങളാണുള്ളത്. ഇതിൽ ഓരോന്നിനും നമ്മൾക്ക് പോയിട്ട് സെർച്ച് ചെയ്യാൻ പറ്റുമോ, ഇവർ ജനിച്ചോ മരിച്ചോ എന്നുള്ളത് നമുക്ക് നോക്കി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കൂ? അപ്പൊ അതുകൊണ്ടാണ് അതിന് ആരോഹണം എന്നാണ് പറയുക. മറ്റേത് ഇപ്പൊ ഈ അവരോഹണ പ്രക്രിയ ആണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അതിന് ഉത്തരമുള്ളത്. കാരണം നമ്മുടെ മുമ്പിലത്തെ ആൾക്കാർ പറഞ്ഞു തന്ന് നമ്മൾക്ക് മനസ്സിലായ കാര്യങ്ങളാണത്. ഇപ്പൊ തീ പൊള്ളും എന്നുള്ളത് നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. കാരണം നമ്മൾ ആദ്യം പോയി തീയിൽ കാല് വെച്ചിട്ടല്ല നമ്മൾക്ക് അറിയുന്നത് തീ പൊള്ളുന്നത്. കാരണം എന്താണ്, നമ്മുടെ അമ്മയോ അച്ഛനോ നമ്മുടെ മുമ്പിലുള്ള ആൾക്കാർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടാണ്, ചേച്ചിയോ ചേട്ടനോ ആരോ, അതിൽ ചവിട്ടണ്ട കുട്ടി പൊള്ളും എന്ന് പറഞ്ഞ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെ? അപ്പോൾ നമ്മളുടെ സ്വയം നിലമായിട്ട് നമ്മൾ അനുമാനങ്ങൾക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ
പലപ്പോഴും അത് എവിടെയും എത്തില്ല. അതിനെയാണ് ആരോഹണം എന്ന് പറയുന്നത്. ഒരിക്കലും ആൻസർ കിട്ടില്ല എന്നുള്ള ലെവലിലുള്ള ഒരു അന്വേഷണം. അപ്പൊ പക്ഷെ അതിന് പകരം എന്താ വേണ്ടത്? ഭഗവാൻ എന്താണെന്നുള്ള ഒരു അന്വേഷണം. അത്തരം അന്വേഷണങ്ങൾ കൂടിയാണ് നമ്മൾക്ക് പൂർണ്ണഗ്രാഹ്യം ഉണ്ടാവുന്നത്. കാരണം ഇത്തരം അന്വേഷണങ്ങൾ സർവ്വപ്രപഞ്ചങ്ങളുടെയും നാഥനായ പരമദിവ്യോത്തമോക്ഷനോടുള്ള അതീന്ദ്രിയ ഭാവഭരിത പ്രേമത്തെ ഉണർത്തുന്നു. അപ്പൊ അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഭഗവാനാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ലോകത്ത് നമ്മൾക്ക് ജീവിക്കാൻ ഉതകുന്ന എല്ലാ വസ്തുക്കളും, വായു മുതൽ കൊണ്ട് നമ്മുടെ ഓക്സിജൻ മുതൽ കൊണ്ട് എല്ലാം ഭഗവാനാണ് നമുക്ക് തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ഭഗവാനോട് ഒരു പ്രേമം തോന്നും അല്ലെ. അപ്പൊ അങ്ങനെ ഭയാനകമായി അത് കഴിഞ്ഞിട്ട് എന്താണ്, ആ ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുക എന്നുള്ളതും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. ശൗനകന്റെ നേതൃത്വത്തിലുള്ള ഋഷിമാരുടെ അന്വേഷണങ്ങളിലൂടെ അതീന്ദ്രിയ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി സുധാ ഗോസ്വാമി അവയെ ഇവിടെ പ്രശംസിക്കുന്നു. നേരത്തെ നിർണയിച്ചതുപോലെ ഭഗവത് ഭക്തർക്ക് മാത്രമേ ഭഗവാനെ ഗണ്യമായ അളവിൽ അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റാർക്കും അവിടുന്ന് അറിയാൻ സാധ്യമേ അല്ല. ആകയാൽ ഭക്തർ സമസ്ത ആത്മീയ ജ്ഞാനത്തിലും പൂർണ്ണാഭിജ്ഞരാണ്. ഇവിടെ എന്താണ് ഭഗവാൻ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം നമ്മളിൽ ഉണ്ടാവണം. ഭഗവാൻ പറയണം. കാരണം ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ അതന്നെ നമ്മൾക്ക് ഇതേ ഒരു എക്സാമ്പിൾ നമ്മൾക്ക് എടുക്കാം. നമ്മുടെ അച്ഛനെ കുറിച്ച് നമ്മൾക്കറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തച്ഛനെ കുറിച്ച് നമ്മൾക്കറിയാം കുറച്ചൊക്കെ. പക്ഷെ മുത്തച്ഛന്റെ ചെറുപ്പകാലം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയോ? അച്ഛന്റെ ചെറുപ്പകാലം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയോ? ഇല്ല. നമ്മൾ കാണുന്ന എല്ലാവർക്കും അച്ഛനെയും മുത്തച്ഛനെയും നമ്മൾക്കറിയാം. പക്ഷെ അവരുടെ മുത്തച്ഛന്റെ അച്ഛനെയോ നമ്മൾക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുമോ? അവരെ പറ്റിയിട്ട് അറിയില്ല. അവര് മുത്തച്ഛൻ എന്താണോ മുത്തച്ഛന്റെ അച്ഛനെ പറ്റി പറയുന്നത് അത് മാത്രമാണ് നമ്മൾക്ക് അറിയാം. നമ്മളത് വിശ്വസിക്കും അല്ലെ? അങ്ങനെയാണ്. അപ്പം എന്താണ്, ഒരാളെ കുറിച്ചുള്ള അറിവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ പൂർണ്ണമായിട്ടുള്ള ഒരു അറിവുള്ള ഒരാൾ വേണം നമ്മൾക്ക് പറഞ്ഞു തരണമെങ്കിൽ. ഇപ്പൊ ഭഗവാന്റെ കേസിൽ എന്താണ്, ഭഗവാൻ ആദിമ പുരുഷനാണ്. ഭഗവാന് മേലെ വേറൊരു ആളില്ല. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞു തരണം നമ്മൾക്ക് എന്തെന്ന്, ഭഗവാൻ ആരാണെന്ന്. പക്ഷെ അത് ഭഗവാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കില്ല, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് പറഞ്ഞു കൊടുക്കുള്ളൂ എന്നുള്ളതാണ്. നിരപേക്ഷ സത്യത്തിന്റെ അവസാന വാക്ക് ഭഗവാനാകുന്നു. അവ്യക്തിഗത ബ്രഹ്മവും സ്ഥാനികനായ പരമാത്മാവും ഭഗവത് ജ്ഞാനത്താൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയുന്ന ഒരുവന് സ്വയമേവ അവിടുത്തെ അനേക ശക്തികളും വിസ്തരണങ്ങളും ഉൾപ്പെടെ അവിടത്തെ കുറിച്ച് എല്ലാം അറിയാൻ കഴിയും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഭാഗവതത്തിലാണ് ഇത്രയും നമ്മൾ ഈ അധ്യായത്തിൽ എന്താ പഠിച്ചത്? ഭഗവാന്റെ പുരുഷാവതാരങ്ങളെ കുറിച്ചും ബാക്കിയുള്ള ലീലാവതാരങ്ങൾ, ശക്തിയാവേശ അവതാരങ്ങൾ, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ഭഗവാന്റെ 6 തരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പൊ ഭഗവാന്റെ അനേക ശക്തികള്, വിസ്തരണങ്ങള്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ഭഗവാൻ തന്നെ ബുദ്ധി തരും. എന്തിന്? ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാന്റെ ആ ശക്തികളെ കുറിച്ച് അറിയാനും ഒക്കെ ഉള്ളത്. ആകയാൽ ഭക്തരെ സർവ്വ വിജയികളായി അനുമോദിച്ചിരിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തന് ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും ഉണ്ടാവും. അവരാണ് ശരിക്കും വിജയികൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഒരു IAS പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ല ജോലി കിട്ടും. പക്ഷെ അവർ വിജയികളല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതിക ഇതിൽ ഒരു വാല്യൂ ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ത്യയില് നമ്മള് ഒരുപാട് കോടീശ്വരനാണെന്ന് വെച്ചോളൂ. ഇന്ത്യയിലുള്ള ഒരു കോടീശ്വരനാണ്. അയാള് അമേരിക്കയ്ക്ക് പോവാണ്. അമേരിക്കയിൽ പോകുമ്പോൾ നമ്മളുടെ ഇപ്പൊ കൺവേർഷൻ ഒക്കെ ഉണ്ട്, അതിനെ വിടുക, ആ പോയിന്റ് വിടും നമ്മള്. അപ്പൊ നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കോടിക്കണക്കിന് സ്വത്ത് ഉണ്ടെങ്കിലും ആ കോടിക്കണക്കിന് സ്വത്ത് കൊണ്ട് പോയിട്ട് അവിടെ ഒരു പലചരക്ക് കടയിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുമോ ആ പൈസ കൊടുത്തിട്ട്? ഇല്ല. കാരണം അവരുടെ ഡോളറിലേക്ക്, US ഡോളറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ മാത്രമാണ് അത് അവരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇന്ത്യൻ രൂപ കോടിക്കണക്കിന് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അത് വാല്യൂ ഉണ്ടോ? ഇല്ല. അതുപോലെ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ദുബായിൽ പോയി കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താ വേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള അനേക ശക്തികളും വിസ്തരണങ്ങളും അറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അവരാണ് സർവ്വവിജയികൾ. നമ്മുടെ ഭൗതികമായിട്ടുള്ള എന്ത് ക്വാളിഫിക്കേഷനും ആത്മീയ ലോകത്തേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മൾക്ക് ഉതകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 100% ഭഗവത് ഭക്തനായ ഒരുവൻ ജനിമൃതികളുടെ ആവർത്തനമാകുന്ന ഭയാനകമായ ഭൗതിക ക്ലേശങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാര് വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല, ആത്മീയ ലോകത്തേക്ക് പോകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 40. ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം. ചൊല്ലിക്കൊള്ളൂ. പുരാണം ബ്രഹ്മസംഹിതം. ഉത്തമ ശ്ലോകചരിതം ഭഗവാൻ ഋഷി. നിശ്രേയസായലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത്.
ഇതം ഇതം ഭാഗവതം ഭാഗവതം പരമദിവ്യോത്തമ സംഹിതം കുറിച്ചും അവിടുത്തെ ശുദ്ധഭക്തരെ കുറിച്ചുമുള്ള വിവരണങ്ങളുള്ള ഗ്രന്ഥം. നാമമുള്ള പുരാണം വേദ അനുബന്ധം ബ്രഹ്മസംഹിതം ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം ഉത്തമ ശ്ലോക പരമദിവ്യോത്തമ പുരുഷന്റെ ചരിതം പ്രവർത്തനങ്ങൾ ചകാര ക്രോഡീകരിച്ചു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരം ഋഷി ശ്രീ വ്യാസദേവൻ നിശ്രേയസായ പരമക്ഷേമത്തിനായി ലോകസ്യ സർവമാന ജനങ്ങൾക്കും ധന്യം പൂർണ്ണവിജയിയായ സ്വസ്തി അയനം സർവാനന്ദമയമായ മഹത് സർവഥാ പരിപൂർണമായ വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം എന്ന ഈ ശാസ്ത്രം ഭഗവാന്റെ സാഹിത്യ അവതാരവും ഭഗവത് അവതാരമായ ശ്രീല വ്യാസദേവനാൽ സമാഹരിക്കപ്പെട്ടതുമാകുന്നു. ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമനന്മയെ ഉദ്ദേശിച്ചുള്ളതും അതുപോലെ തന്നെ പൂർണ്ണ വിജയകരവും സർവാനന്ദമയവും സർവതാ പരിപൂർണവുമാകുന്നു. ഇനി ഭാഗവതത്തിന്റെ ഗുണങ്ങളാണ് പറയുന്നത്, പ്രത്യേകതകൾ. എന്താണ് ഭാഗവതം എന്ന് പറയുന്നത്? ഭഗവാന്റെ സാഹിത്യ അവതാരം. ഭഗവാൻ ഒരുപാട് അവതാരങ്ങളുണ്ട് അല്ലെ. ഭഗവാന്റെ ശബ്ദാവതാരം എന്ന് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രാണ് കലിയുഗത്തില്. ഭഗവാന്റെ അവതാരം തന്നെയാണ്. അതായത് ഭഗവാന്റെ ശബ്ദവും ഭഗവാനും വേറെയല്ല. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതമാണ് സാഹിത്യ അവതാരം എന്ന് പറയുന്നത്. കാരണം എന്താണ്? ശ്രീമദ് ഭാഗവതമാണ് പൂർണ്ണമായും ഭഗവാന്റെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങളും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ കുറിച്ചുള്ള കഥകളുമാണ്, ആ ലീലകളും എല്ലാ വർണ്ണനകളും ഉള്ളതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ തന്നെയാണ്, സ്വയം ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭാഗവത പുസ്തകം നമ്മൾ പഠിക്കാൻ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ആ പുസ്തകത്തിനെയും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനായിട്ട് കരുതണം, ആ ബഹുമാനം നമ്മൾ കൊടുക്കണം. ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമനന്മയെ ഉപദേശിച്ചുള്ളതാണ്. അതുപോലെ പൂർണ്ണവിജയം. അതുപോലെ തന്നെ എന്താണ് ഭാഗവതത്തിന്റെ പ്രത്യേകത? ഭാഗവതം ഒരു പുസ്തകം മാത്രം നമ്മൾ പഠിച്ചാൽ മതി ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്. അത് സ്വയം നമ്മൾക്ക് മോക്ഷം തരും എന്നാണ് പറയുന്നത്. പിന്നെന്താ? സർവാനന്ദമയമാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഓരോ കഥകളും, അശുദ്ധ ഭക്തന്മാരുടെ കഥകൾ പഠിക്കും തോറും നമ്മളുടെ എന്താണ്? മനസ്സിലുള്ള ആ അശുദ്ധി നീങ്ങി നമ്മൾ ശുദ്ധഭക്തന്മാരായിട്ട് മാറും. അതായത് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളിലും സന്തോഷം ലഭിക്കും, ആ പരമാനന്ദം ലഭിക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ്. അത് പരിപൂർണമാണ് എന്നാണ്. ഭഗവാനെ പോലെ തന്നെ പൂർണ്ണമാണ് ഭാഗവതം. അതായത് ഭാഗവതം മാത്രം പഠിച്ചാൽ മതി, വേറെ ഏത് പുസ്തകങ്ങളും അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല ഒരു മോക്ഷത്തിന്, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം എല്ലാ വേദജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും കറയറ്റ ശബ്ദ നിധാനമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു. അതാണ് വേദജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും എല്ലാം ശബ്ദ പ്രതിനിധാനമാണ്, അത് ഭഗവാൻ തന്നെയാണ്. പരമപുരുഷനുമായി നേരിട്ട സമ്പർക്കത്തിലുള്ള ശ്രേഷ്ഠ ഭക്തന്മാരുടെ തിരഞ്ഞെടുക്കപ്പെട്ട ചരിത്രങ്ങൾ അതിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. അതാണ് ഭഗവാന്റെ ഭക്തന്മാരുടെയാണ് അല്ലെ ചരിത്രങ്ങളാണ് അതിലുള്ളത്. ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാകയാൽ അത് അവിടെ നിന്നും അഭിനമാണ്. അതാണ് ഭഗവാനെയും, അതായത് ഭാഗവത എന്ന് പറയുന്നതാണ്, സാഹിത്യ രൂപത്തിലുള്ള ഭാഗവതാണ് നമ്മുടെ ഈ ഭാഗവതം പുസ്തകം എന്ന് പറയുന്നത്. ഇനി ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ആദരവോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. അപ്രകാരം ശ്രദ്ധാപൂർവവും ക്ഷമയോടുകൂടിയും ഉള്ള ഭാഗവത പഠനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ പരമമായ അനുഗ്രഹത്തിന് പാത്രമാകാൻ കഴിയും. പ്രഭാപൂർണനും സർവാനന്ദമയനും സർവദാ പരിപൂർണനുമായതുപോലെ ശ്രീമദ് ഭാഗവതവും അപ്രകാരം തന്നെയാണ്. അതായത് ഭഗവാന്റെ പോലെ പൂർണ്ണമാണ്. അപ്പം അത് ഒന്നാമത്തെ ആ സ്കന്ധം തൊട്ട് 12ാമത്തെ സ്കന്ധം വരെ നമ്മൾ ഫുള്ളായിട്ട് പഠിച്ച് ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? നമ്മൾക്ക് പൂർണ്ണമായും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ സ്വയം നമ്മൾക്ക് വെളിപ്പെടുത്തുകയാണ് ഏതിൽ കൂടി? ഭാഗവതത്തിൽ കൂടി. ഇനി ഇതിന്റെ അവസാനത്തെ ശ്ലോകം ഇതാണ് ഈ അധ്യായത്തിൽ. എന്താണ്? ഭഗവാൻ പോയി കഴിഞ്ഞപ്പോ ഭഗവാന് പകരമായിട്ട് നമ്മൾക്ക് തന്നതാണ് ഭാഗവതം എന്നുള്ളതാണ് നമ്മളോട് പറയാൻ പോകുന്നത്. പ്രഭാപൂർണവും സർവാനന്ദമയനും സർവദാ പരിപൂർണനുമായതുപോലെ പറഞ്ഞതാണ് അല്ലെ. സുതാര്യനായ ആധ്യാത്മിക ഗുരുവിൽ നിന്നും സ്വീകരിക്കുന്ന പക്ഷം ശ്രീമദ് ഭാഗവത കഥനത്തിലൂടെ പരബ്രഹ്മമായ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ പ്രഭയുടെ പൂർണ്ണ ആനുകൂല്യം നമുക്ക് നേടാവുന്നതാണ്. അപ്പൊ എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ ഭാഗവതം പഠിക്കുകയാണെങ്കിൽ സുതാര്യനായ, അതാണ് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി കലർപ്പില്ലാതെ കൂട്ടലുകളോ കുറയ്ക്കലുകളോ ഇല്ലാതെ പറഞ്ഞു തരുന്ന ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വേണം ശ്രീമദ് ഭാഗവതം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. സ്വരൂപ ദാമോദര ഗോസ്വാമി പുരിയിൽ മഹാപ്രഭുവിനെ ദർശിക്കാൻ ആഗ്രഹിച്ചെത്തിയിരുന്ന എല്ലാ സന്ദർശകരോടും ഭാഗവതൻ എന്ന വ്യക്തിയിൽ ഭാഗവതം അഭ്യസിക്കാൻ ഉപദേശിച്ചിരുന്നു. അദ്ദേഹം ഫുൾ ഭാഗവതം പഠിച്ചൊരു പണ്ഡിതനായിരുന്നു സ്വരൂപ ദാമോദര ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ സ്വരൂപ ദാമോദര ഗോസ്വാമി അവിടെ വരുന്ന എല്ലാ ഭക്തരോടും എന്താണ് ഉപദേശിച്ചിരുന്നത്? ഭാഗവതം പഠിക്കണം. ഭാഗവതൻ എന്ന വ്യക്തി ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പ്രാമാണികനായ ആധ്യാത്മിക ഗുരുവാകുന്നു.
രണ്ട് തരത്തിലുണ്ട് ഭാഗവതം. ഭാഗവതത്തിന്റെ രണ്ട് തരത്തിലാണ് പറയുക. ഒന്ന് ആചാര്യ ഭാഗവതനാണ്, ഭക്തനായിട്ടുള്ള ഭാഗവതൻ, അതായത് അത് പഠിച്ച് പൂർണ്ണമായും ഭാഗവതത്തെ അറിയുന്ന ഒരാളാണ്. രണ്ടാമത്തത് എന്താണ്? ബുക്ക് ഭാഗവത എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ പറഞ്ഞ സാഹിത്യ രൂപത്തിൽ ഈ ഭാഗവതം പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും തുല്യമാണ്. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് ഭഗവാന്റെ രൂപത്തിൽ ഈ പുസ്തക രൂപത്തിൽ തന്നതാണ് ഭാഗവതം. അതേസമയം പൂർണ്ണമായും ഭാഗവതം പഠിച്ച ഒരാളും ഈക്വൽ ആണ് അല്ലെ. അപ്പൊ ഭാഗവതൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഭാഗവതം പൂർണ്ണമായും മനസ്സിലാക്കിയ ഒരാളാണ്. മാത്രമല്ല ഉദ്ദിഷ്ട ഫലം ലഭിക്കണമെങ്കിൽ ഭാഗവത പഠനങ്ങളെ അദ്ദേഹത്തിൽ നിന്ന് മാത്രമേ. എന്നാൽ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് നമ്മൾ അത്രയും എലിവേറ്റഡ് അല്ല, നമ്മൾ ശുദ്ധഭക്തന്മാരല്ല അല്ലെ. അപ്പൊ ആ ഭാഗവതം പുസ്തകം എടുത്തിട്ട് നമ്മൾക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താണോ ഭഗവാൻ ഉദ്ദേശിച്ചത് ആ അർത്ഥമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ടത്. അത് ആരിൽ കൂടി മാത്രമാണ് നമ്മൾക്ക് ലഭിക്കുള്ളൂ? ഒരു ആത്മീയ ഗുരുവിൽ കൂടി മാത്രമാണ് നമ്മൾക്ക് ലഭിക്കുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന എല്ലാ പ്രയോജനങ്ങളും ഭാഗവത പഠനത്തിലൂടെ ഒരുവന് നേടാൻ കഴിയുന്നു. അപ്പൊ ഭഗവാൻ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്തേക്ക് വരേണ്ടത് എന്ന് പറയുന്ന മാതിരി തന്നെയാണ് ഈ പുസ്തകത്തിൽ കൂടി. ആ പൂർണ്ണമായ അറിവും ഈ പുസ്തകം മൂലം നമ്മൾക്ക് തരുന്നുണ്ട്. അപ്പൊ എത്ര അനുഗ്രഹമാണ് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളതെന്ന് നോക്കൂ. കലിയുഗത്തില് ഭഗവാൻ പോയി കഴിഞ്ഞാലും ഈ ഭാഗവതങ്ങളുടെ പുസ്തകം നമ്മൾക്ക് തരികയാണ് ഭഗവാനിലേക്ക് എത്താനായിട്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന എല്ലാ ദിവ്യാനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്ലോകം 41 ഇതിന്റെ വിവർത്തനം വായിച്ചിട്ട് നമുക്ക് നിർത്താം കേട്ടോ. തദിദം ഗ്രാഹയാമാസ സൂതമാത്മവതാംബരം. ചൊല്ലിക്കോളൂ. തദിദം ഗ്രാഹയാമാസ്യം സർവവേദേതി സാരം സാരം സമുദ്രിതം. എന്താ പറയുന്നത്? ശ്രീ വ്യാസദേവൻ, സോറി, ഹരേ കൃഷ്ണ. തത് ഇതം ഇത് ഗ്രാഹയം ആസ സ്വീകരിപ്പിച്ചു. സൂതം അദ്ദേഹത്തിന്റെ പുത്രന് ആത്മവതാം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പരം ഏറ്റവും ബഹുമാന്യനായ സർവ എല്ലാ വേദ സാഹിത്യങ്ങൾ ജ്ഞാനഗ്രന്ഥങ്ങൾ ഇതിഹാസാനം എല്ലാ ചരിത്രങ്ങളുടെയും സാരം അന്തസത്ത സാരം സമദ്രിതം പുറത്തു കൊണ്ടുവന്നു. വിവർത്തന ശ്രീലാ പ്രഭുപാദ് കി ജയ്. ശ്രീ വ്യാസദേവൻ സർവ്വവേദ സാഹിത്യങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരം കളഞ്ഞെടുത്ത ശേഷം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ ഏറ്റവും ബഹുമാന്യനായ തന്റെ പുത്രന് ഇതിനെ പകർന്നു നൽകി. അപ്പൊ ആരാണ്? വ്യാസദേവനാണ് ഈ സർവ്വവേദ സാഹിത്യങ്ങളുടെയും കടഞ്ഞെടുത്ത് ഈ ഭാഗവതം രചിച്ചത് അല്ലെ. അദ്ദേഹം എന്ത് ചെയ്തു? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള തന്റെ പുത്രന് ഇത് പകർന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. ആർക്ക്? സുഖദേവ ഗോസ്വാമിക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത ക്ലാസ് തുടങ്ങാം കേട്ടോ. ബാക്കിയുള്ളത് പരിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദയ്ക്ക് ജയ പ്രഭാത്. ഒരു പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.